ആദ്യ പോലീസ് വേഷം. ജയൻ സാറിനെ കുറിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങൾ നൽകുന്ന വലിയ പിന്തുണകൾക്ക് ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുകയാണ് ആദ്യം. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളിടുന്ന വീഡിയോകൾ മുഴുവനായിട്ട് കാണുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തി ഞങ്ങളിടുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാകാനുള്ള അവസരം കൂടി നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ആരംഭിക്കാം. ജയൻ സാറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നത് വയലാർ എന്ന സുപ്രസിദ്ധ കവിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിയോഗത്തെക്കുറിച്ചും ജയൻ സാറിന് വയലാർ രാമവർമ്മയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചുമൊക്കെയായിരുന്നു. വയലാറിൻ്റെ മരണശേഷം അനുശോചന യോഗത്തിൽ പി ഭാസ്കരനെ പോലുള്ളവർ എടുത്തു പറഞ്ഞ പല കാര്യങ്ങളുമുണ്ട്. എന്നാൽ അവിടെയെല്ലാം വയലാറിനെ സ്മരിച്ചുകൊണ്ട് ജയൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: അസാധാരണമായ കാവ്യസിദ്ധി കൊണ്ട് അനുഗ്രഹീതനായ കവി. ഈ ഒറ്റ വാക്കിൽ തന്നെ എല്ലാം അടങ്ങിയിരുന്നു. പിന്നീട് 1975 നവംബറിൽ ജയനും നേവിയിലെ അദ്ദേഹത്തിന്റെ ചില സുഹൃത്തുക്കളും ചേർന്ന് എറണാകുളത്തെ പ്രമുഖ ഇന്റീരിയർ ഡിസൈനറായിരുന്ന മാത്യു എന്ന ആൾ മുഖേന കൊച്ചിയിലെ വൈറ്റിലേക്ക് അടുത്ത് ജനതാ ജംഗ്ഷനിൽ ഒരു വീട് വാടകയ്ക്കെടുത്തു. ഒഴിവു സമയങ്ങളിൽ ഇവിടെ താമസിച്ച് സുഹൃത്തുക്കൾക്ക് വിരുന്നൊരുക്കുകയും പാട്ടും തമാശയുമായി സമയം ചെലവഴിക്കുകയും ചെയ്തു. 1976 ആരംഭത്തിൽ അഗ്നിപുഷ്പം എന്ന സിനിമയിൽ ഒരു പോലീസ് ഓഫീസറുടെ വേഷത്തിൽ അഭിനയിക്കാൻ ജയന് അവസരം ലഭിച്ചു. അക്ഷരാർത്ഥത്തിൽ ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പോലീസ് വേഷം. പ്രസിദ്ധ നടൻ കമൽഹാസൻ നായകനായ ഈ ചിത്രത്തിൽ MG സോമൻ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അന്ന് അവതരിപ്പിച്ചിരുന്നു. JC ആയിരുന്നു ഈ ചിത്രത്തിന്റെ സംവിധായകൻ. സിനിമയുടെ ഷൂട്ടിംഗ് വേളയിൽ JC തിരുവനന്തപുരത്തെ പട്ടത്തുള്ള താര ഹോട്ടലിലും അദ്ദേഹത്തിന്റെ സഹായികളായിരുന്ന P ചന്ദ്രകുമാറും നമ്മുടെ ഇപ്പോഴത്തെ സുപ്രസിദ്ധ സംവിധായകൻ സത്യൻ അന്തിക്കാടും പട്ടത്തുള്ള പേൾ വ്യൂ എന്ന ഹോട്ടലിലുമാണ് താമസിച്ചിരുന്നത്. P ചന്ദ്രകുമാറും സത്യൻ അന്തിക്കാടും പിന്നീട് മലയാളത്തിലെ പ്രശസ്തരായ സംവിധായകരായി മാറി. ഒരു ദിവസം രാത്രി ചന്ദ്രകുമാറും സത്യൻ അന്തിക്കാടും ക്യാമറമാൻ ആനന്ദക്കുട്ടനും JCയെ കാണാനായി താര ഹോട്ടലിൽ ചെന്നു. അപ്പോൾ തണുപ്പ് കാലത്ത് ധരിക്കുന്ന നൈറ്റ് ഗൗണും ധരിച്ച് ഒരാൾ JCയുടെ മുറിയുടെ മുമ്പിലുള്ള വരാന്തയിലൂടെ തനിയെ സംസാരിച്ചും ചില അംഗവിക്ഷേപങ്ങൾ കാണിച്ചും നടക്കുന്നു. ചന്ദ്രകുമാറും മറ്റും ഇത് ആശ്ചര്യപ്പെട്ട് നോക്കി നിന്നു. അവർ JCയുടെ മുറിയിലെത്തി അതാരാണെന്ന് ചോദിച്ചു. അത് തന്റെ ശാപമോഷം എന്ന ചിത്രത്തിലൂടെ രംഗത്ത് വരുന്ന പുതുമുഖ നടൻ ജയനാണെന്നും അഗ്നിപുഷ്പത്തിൽ ഒരു പോലീസ് ഓഫീസറുടെ റോളിൽ ആവശ്യമായിട്ടുള്ള ഡയലോഗുകളും മാനറിസങ്ങളും പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണെന്നും JC പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജയൻ മുറിയിലേക്ക് വന്നു. ചന്ദ്രകുമാറിനെയും മറ്റും പരിചയപ്പെട്ടു. പേൾ വ്യൂ ഹോട്ടലിൽ തിരിച്ചെത്തിയ ചന്ദ്രകുമാർ സത്യൻ അന്തിക്കാടിനോട് ഇങ്ങനെ പറഞ്ഞു: സിനിമാ രംഗത്ത് ജയന് ഭാവിയുണ്ട്, അയാൾ ഉയരങ്ങൾ കീഴടക്കും. അഗ്നിപുഷ്പത്തിന്റെ സെറ്റിൽ വെച്ചാണ് നടൻ കമൽഹാസനും ജയനും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ജയന്റെ ശരീര സൗന്ദര്യത്തിലും ശബ്ദ ഗാംഭീര്യത്തിലും ആകർഷണനായ കമൽഹാസൻ അദ്ദേഹത്തിന്റെ വ്യായാമത്തെക്കുറിച്ചും ആഹാര രീതിയെക്കുറിച്ചും ചോദിച്ചറിഞ്ഞു. കമൽഹാസനുമായി അന്ന് തുടങ്ങിയ ബന്ധം ജയൻ മരണം വരെ കാത്തുസൂക്ഷിച്ചു. അഗ്നിപുഷ്പത്തിന്റെ ഷൂട്ടിംഗ് വേളയിൽ കമൽഹാസൻ തനിക്ക് പരിചയമുള്ള ഒരു യഥാർത്ഥ പോലീസ് ഓഫീസറുടെ മാനറിസങ്ങൾ ജയന് പഠിപ്പിച്ചു കൊടുത്തു. ചിത്രത്തിൽ പോലീസ് ഓഫീസറായി അഭിനയിക്കുമ്പോൾ ഈ മാനറിസങ്ങൾ ജയൻ പ്രകടമാക്കിയത് JCക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ജയനും നടൻ സോമനും തമ്മിൽ എറണാകുളത്ത് വെച്ച് മുൻപരിചയമുണ്ടായിരുന്നെങ്കിലും അഗ്നിപുഷ്പത്തിന്റെ സെറ്റിൽ വെച്ചാണ് കൂടുതൽ അവർ തമ്മിൽ അടുത്തത്. ജയന്റെ ശരീര സൗന്ദര്യവും ചിന്തോദീപകമായ സംസാരവും നർമ്മ സംഭാഷണവുമെല്ലാം സോമനെയും വല്ലാതെ ആകർഷിച്ചു. ഇന്ത്യൻ എയർഫോഴ്സിലെ ഉദ്യോഗം രാജിവെച്ച് നാടകരംഗത്തേക്ക് വന്ന സോമൻ പ്രശസ്ത നടൻ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ നാടകങ്ങളിൽ സഹകരിക്കുകയും കേരള ആർട്സ് തിയേറ്ററിന്റെ ധാരാളം നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് 1973 PN മേനോൻ സംവിധാനം ചെയ്ത ഗായത്രി എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തുന്നത്. ജയനുമായി പരിചയപ്പെടുന്ന സമയത്ത് സോമൻ കുറെ നായക വേഷങ്ങൾ ചെയ്ത് മലയാളത്തിന്റെ ഒന്നാം കിട താരങ്ങളിൽ ഒരാളായി മാറിയിരുന്നു. ജയന്റെ പോലീസ് വേഷം ഭാവാഹതികളുടെ മികച്ചതായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അഗ്നിപുഷ്പത്തിന്റെ പ്രിവ്യൂ കണ്ട JCയുടെ അഭിപ്രായം അതായിരുന്നു. ചിത്രം റിലീസായപ്പോൾ ജയന്റെ സുഹൃത്തുക്കളും സഹോദരനും ഇത് തന്നെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ നാവിക സുഹൃത്തായിരുന്ന ആലപ്പുഴയിലെ മധുവനം ഭാർഗവൻ പിള്ള യാദൃശ്ചികമായി തിരുവനന്തപുരം ന്യൂ തിയേറ്ററിൽ വെച്ച് അഗ്നിപുഷ്പം കണ്ടപ്പോഴാണ് തന്റെ പ്രിയമിത്രം സിനിമയിലെത്തിയ വിവരം അറിയുന്നത്. ഉദയ സ്റ്റുഡിയോയിൽ ചെന്ന് ഭാർഗവൻ പിള്ള ജയന്റെ മേൽവിലാസം വാങ്ങി ഒരു അഭിനന്ദന സന്ദേശം അന്ന് തന്നെ അയക്കുകയും ചെയ്തു. ചെറിയ റോളായിരുന്നെങ്കിലും ജയന്റെ പോലീസ് വേഷം പ്രേക്ഷകർക്കിടയിലും അന്ന് ശ്രദ്ധിക്കപ്പെട്ടു. പൗരുഷക്കരുത്തുള്ള ഒരു നടനെന്ന് ജനങ്ങൾ അന്ന് പറഞ്ഞു. പൗരുഷമാർന്ന വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ജയന് സാധിക്കുമെന്ന് സംവിധായകരായ KS സേതുമാധവനും ശശികുമാറും മറ്റും ദീർഘദർശനം ചെയ്തു. അതേസമയം ജയനെ ചെറിയ റോളുകളിൽ മാത്രം തളച്ചിടാൻ ചില താൽപര്യകക്ഷികൾ തുടക്കം മുതലേ ശ്രമിച്ചും വന്നു. അതറിഞ്ഞ ജയൻ ആരെയും വിഷമിപ്പിക്കാതെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ പുതിയ ചാൻസുകൾ ഉറപ്പിക്കാനും ശ്രമിച്ചു. ഭാഗ്യം ജയനോടൊപ്പമായിരുന്നു. അവസരങ്ങൾ അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ തേടി വന്നു. ഈ വീഡിയോ ഇവിടെ തീരുകയല്ല. അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. ജയനെക്കുറിച്ചുള്ള ഓരോ വീഡിയോകൾക്കും നിങ്ങൾ നൽകുന്ന വലിയ പിന്തുണയ്ക്ക് നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും
ചാനലിൽ വേണ്ട എല്ലാ പ്രൊമോഷൻസും നിങ്ങൾ ചെയ്തു തരുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.